വെൽക്കം ടു ദ ന്യൂ എപ്പിസോഡ് ഓഫ് ഗേറ്റ് വേ ഹെയർ ഫിക്സിംഗ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പല കമൻസിൻ്റെ ആൻസറാണെന്ന് വിചാരിക്കുക, ബിക്കോസ് പലർക്കും സംശയങ്ങളാണ്. നമ്മൾ ഹെയർ ഫിക്സിംഗ് ചെയ്തു കഴിഞ്ഞാൽ മഴ നനഞ്ഞാൽ കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ ഹെയർ ഫിക്സിംഗ് ചെയ്തിട്ട് നനഞ്ഞ മുടിയും കൊണ്ട് നടന്നാൽ കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ അത് മുടി ഡ്രയറിട്ടുണക്കണോ, ഇങ്ങനെയൊക്കെയാണ് സംശയങ്ങൾ. നമ്മൾ ഇപ്പോഴത്തെ ഹെയർ ഫിക്സിംഗ് എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത് പ്രകാരം നമുക്ക് ഇതൊരു നമ്മുടെ സ്വന്തം മുടിയായിട്ട് തന്നെ ചിന്തിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഫിക്സിംഗ് ആണ്. സോ നമ്മുടെ മുടിക്ക് എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് ഹെയർ ഫിക്സിംഗ് ചെയ്ത് ഇന്നത്തെ ലേറ്റസ്റ്റ് ഹെയർ ഫിക്സിംഗ് ചെയ്യുമ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ ഇതിൽ മുടി നനയ്ക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല, മഴ നനഞ്ഞാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് സുഖമായിട്ടത് ചെയ്യാം, നനഞ്ഞ മുടിയോടുകൂടി ചെയ്യാം, ഒരു ടെൻഷനും ഇല്ല, നിങ്ങൾക്ക് അത് തോർത്തുകൊണ്ടൊന്ന് ഒപ്പിയെടുത്ത് ചെയ്യുകയൊക്കെ ചെയ്യാം. ഇറ്റ് ഈസ് നാച്ചുറൽ ഫീൽ യു വിൽ ഗെറ്റ്. അതുമല്ല, ഇത് നീന്താമല്ലോ, ഞാൻ പറയുന്നുണ്ടല്ലോ പല അഡ്വർടൈസിങ്സിലും ഞാൻ പറയുന്നുണ്ട് നമുക്ക് നീന്താം, നമുക്ക് കുളിക്കാം, ഇത് ആഞ്ഞു പിടിച്ച് വലിച്ചാലും വരില്ല, തൊട്ടാലും അറിയില്ല. അത്ര പെർഫെക്ഷനുള്ള ഹെയർ ഫിക്സിംഗ് ആണ് ഇന്നത്തെ ലേറ്റസ്റ്റ് ടെക്നിക്കുള്ള ഹെയർ ഫിക്സിംഗ്. ഇത് ഇന്ത്യൻ മെത്തേഡല്ല, ഇത് പുറം രാജ്യത്തു നിന്ന് നമ്മൾ അത് എന്താ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഹെയർ ഫിക്സിംഗ് ആണ്. സോ ഇറ്റ് വിൽ ലുക്ക് മച്ച് ബെറ്റർ ദാൻ യു ക്യാൻ സീ യുവർ ഒറിജിനൽ ഹെയർ. അത്രയ്ക്ക് പെർഫെക്ഷൻ കിട്ടുന്ന ഹെയർ ഫിക്സിംഗ് ആണ് ഇന്നത്തെ ഹെയർ ഫിക്സിംഗ്. അതുകൊണ്ട് നമുക്കൊന്നും ടെൻഷൻ വേണ്ട, ഹെയർ ഫിക്സിംഗ് ചെയ്താൽ നനയ്ക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല. നമ്മുടെ സ്വന്തം മുടിക്ക് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ നമുക്ക് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ആ ഹെയറിന് സീറമൊക്കെ ഇട്ട് നല്ല സ്റ്റൈലായിട്ട് അതൊക്കെ ചെയ്യിവെക്കാം. ഹൗവെവർ യു വോണ്ട്, നിങ്ങൾക്ക് എന്ത് സ്റ്റൈൽ വേണം അതൊക്കെ ചെയ്യാം, എന്തും ചെയ്യാം. ബിക്കോസ് ആ നമ്മൾ ഫിക്സ് ചെയ്യാൻ പോകുന്ന ഹെയർ ഹ്യൂമൻ ഹെയറാണ്. സോ അത് ആർട്ടിഫിഷ്യൽ ഹെയർ അല്ല, ഇറ്റ് ഡസൻറ്റ് ലുക്ക് ആർട്ടിഫിഷ്യൽ. വി വിൽ മാച്ച് യുവർ ഹെയർ, നിങ്ങളുടെ സ്വന്തം മുടിയുടെ കൂടെ മാച്ച് ചെയ്ത് ഫിനിഷ് ചെയ്ത് നമ്മൾ വെക്കുന്ന ഹെയറും നിങ്ങളിപ്പം നിങ്ങളുടെ സ്വന്തം മുടിയും തമ്മിൽ യാതൊരു ഡിഫറൻസ് ഇല്ലാതെ തന്നെ നമ്മൾ ഫിക്സ് ചെയ്ത് തരുന്നതാണ്. അതുകൊണ്ട് ഒരു സംശയവും ഇല്ലാതെ തന്നെ ധൈര്യമായിട്ട് നിങ്ങൾ ഹെയർ ഫിക്സിംഗ് സെൻറ്റേഴ്സ്, നമ്മുടെ എല്ലാം കേരളത്തിലുള്ള എല്ലാ ഡിസ്ട്രിക്ട്സിലും നമുക്ക് ഹെയർ ഫിക്സിംഗ് സെൻറ്റേഴ്സ് ഉണ്ട്. നമ്മുടെ ഗേറ്റ് വേ ഹെയർ ഫിക്സിംഗിലോട്ട് മുടി പോയിട്ടുണ്ട് എന്നുള്ള വിഷമം ഉള്ള എല്ലാവർക്കും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, അപ്പം അടുത്ത എപ്പിസോഡ് കാണുന്നവരെ ബൈ.